കാലം കഴിഞ്ഞാലും കത്തോലിക്ക സഭയുടെ സമർപ്പണ ജീവിതം എന്നും പ്രസക്തമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഗുഡ്നെസ് ടി വിയുടെ സ്നേഹം സഹനം സന്യാസം എന്ന മനോഹരമായ സംവാദ പരിപാടി തുടരുകയാണ്. ഇന്ന് ഈ സംവാദവേദിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. കത്തോലിക്ക സഭയിലെ ഒരു സമർപ്പിതയുടെ സാധ്യതകൾ എന്തൊക്കെയാണ്? ഒരു സാധാരണ ക്രൈസ്തവ കുടുംബത്തിൽ പിറന്ന് മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ഒപ്പം വളർന്ന് ഒരു കുടുംബിനിയായി ജീവിക്കുവാനുള്ള സാധ്യതയിൽ നിന്ന് ദൈവവിളിയുടെ പുതിയ ശിഖരങ്ങൾ മുളപ്പിച്ച് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു സ്ത്രീ വ്യക്തിത്വത്തിൽ സംഭവിക്കുന്ന വികാസ പരിണാമങ്ങൾ എന്തൊക്കെയാണ്? അത്ഭുതകരമായ സാധ്യതകളെ സ്വജീവിതത്തിൽ ആവിഷ്കരിക്കുവാൻ സ്വന്തം കഠിനാധ്വാനം കൊണ്ട് സമർപ്പണം കൊണ്ട് ദൈവകൃപ നേടിയെടുത്തിയ ഒരു സമർപ്പിതയെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് സ്നേഹപൂർവ്വം കൊണ്ടുവരികയാണ്. സിസ്റ്റേഴ്സ് ഓഫ് ദ മേഴ്സി ഓഫ് ദ ഹോളി ക്രോസ് എന്ന അന്താരാഷ്ട്ര സന്യാസിനി സമൂഹത്തിൽ നിന്ന് സിസ്റ്റർ ഷൈനി ജോർജ് കുന്നത്തെ കോഴിക്കോട് വളരെ പ്രശസ്തമായ ഹോളി ക്രോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ആൻഡ് ടെക്നോളജിയുടെ പ്രിൻസിപ്പളായി സേവനം ചെയ്യുന്ന ഡോക്ടർ സിസ്റ്റർ ഷൈനി ജോർജിനെ സ്നേഹം സഹനം സന്യാസം എന്ന ഗുഡ്നെസ് ടി വിയുടെ മനോഹരമായ ഈ സമർപ്പണ ജീവിത സംവാദ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ സിസ്റ്റർ ഷൈനി ജോർജ് ഹോളി ക്രോസ്, കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD കരസ്ഥമാക്കിയ സിസ്റ്റർ, ഒരു വിദ്യാഭ്യാസ വിദഗ്ധയും സാമൂഹ്യ പ്രവർത്തകയുമാണ്. വയനാട്ടിലെ കർഷക ആത്മഹത്യയും അവരുടെ വിധവകരുടെ പ്രശ്നങ്ങളുമായിരുന്നു ഡോക്ടറേറ്റിലെ പ്രധാന വിഷയം. നിലവിൽ കോഴിക്കോട് ഹോളി ക്രോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ആൻഡ് ടെക്നോളജിയിലെ പ്രിൻസിപ്പലായി സേവനം ചെയ്തു വരുന്നു. നിരവധി പാഠ്യേതര വിഷയങ്ങളിലൂടെ വിദ്യാർത്ഥികളുടെ ബൗദ്ധിക മണ്ഡലത്തെയും സർഗാത്മകതയും വളർത്തി കലാലയത്തെ ഉന്നത നിലവാരത്തിലെത്തിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. NSS യൂണിറ്റ്, റെഡ് റിബൺ ക്ലബ്, വിമൻ ഡെവലപ്മെന്റ് സെൽ തുടങ്ങി നിരവധി സ്റ്റുഡൻസ് ക്ലബിലൂടെ വിദ്യാർത്ഥികൾ സമഗ്ര പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവഴി നിരവധി പുരസ്കാരങ്ങളും കോളേജിന് ലഭിച്ചിട്ടുണ്ട്. ഡോക്ടർ സിസ്റ്റർ ഷൈനി ജോർജ് ഹോളി ക്രോസിന് സ്നേഹം സഹനം സന്യാസം എന്ന പ്രോഗ്രാമിലേക്ക് സ്നേഹസ്വാഗതം. രണ്ട് വൈദിക സഹോദരങ്ങളുടെ ഒരു കൊച്ചു സഹോദരി സമർപ്പിത ജീവിതത്തിലൂടെ ഒരു കുടുംബത്തെയും അവരുടെ ഇടവകയെയും സഭാ സമൂഹത്തെയും ധന്യമാക്കുന്ന ഒരു നല്ല ജീവിത സാക്ഷ്യവുമായിട്ട് കടന്നു വന്നിരിക്കുന്ന സിസ്റ്റർ ഷൈനിക്ക് ഒരിക്കൽ കൂടി ഈ നല്ല പരിപാടിയിലേക്ക് സ്വാഗതം. ക്രൈസ്തവ സമർപ്പണ ജീവിതത്തിന് ഏതെല്ലാം ഇടങ്ങളിലൂടെ സഞ്ചരിക്കുവാൻ കഴിയും എന്ന് ഒരുപക്ഷെ ഈ ഒരു സംവാദവേദിയിൽ സ്ഥിരമായി കാഴ്ചക്കാരായിരിക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. എന്നാൽ ഒരു സന്യാസിനി സഭ തന്നെ വ്യത്യസ്തമായ ശുശ്രൂഷകളുടെ നിരന്തരമായ ഇടപെടലിലൂടെ ഒരു പൊതുസമൂഹത്തെ എത്രമാത്രം ചൈതന്യവത്താക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ് ഇന്ന് ഹോളി ക്രോസ് സന്യാസിനി സഭയിലെ സിസ്റ്റർ ഷൈനി ജോർജിൻ്റെ ജീവിത വഴികളിലൂടെയുള്ള നമ്മുടെ സഞ്ചാരം. സിസ്റ്റർ ഷൈനിയോട് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയായിരുന്നു ഈ സമർപ്പണ വഴിയിലൂടെയുള്ള സഞ്ചാരത്തിന്റെ തുടക്കം? ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഞാൻ കോൺവെന്റിലേക്ക് അല്ലെങ്കിൽ ഒരു സിസ്റ്റർ ആവണം എന്നുള്ള ആഗ്രഹം വരുന്നത് തന്നെ വീട്ടിലെ അച്ചാച്ചൻ്റെയും അമ്മയുടെയും ജീവിത രീതികൾ, അവരുടെ പ്രാർത്ഥന, അവരുടെ വിശ്വാസം, പിന്നെ ഞങ്ങൾക്ക് ഒത്തിരിയേറെ കാർഷിക മേഖലയിൽ അച്ചാച്ചനും അമ്മയും നല്ലപോലെ ഇടപെട്ടിരുന്ന വ്യക്തികളാണ്. അപ്പം ആ കാലഘട്ടങ്ങളിലൊക്കെ നെൽകൃഷി ധാരാളമുള്ള ടൈമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പ്രത്യേകിച്ചും വയനാട്ടിൽ അവിടെയുള്ള അടിയാന്മാർ അതുപോലെ പണിയന്മാർ ഇവരൊക്കെയാണ് അന്ന് കൊയ്ത്തിനും മെതുക്കി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ അവർ വരുമ്പോൾ എനിക്ക് അവരോടെന്തോ ഒരു കൃഷിക്കായിട്ട് വരുമ്പോൾ ഞാറ് നടാൻ കൊയ്ത്തിന് വരുമ്പോഴൊക്കെ എനിക്ക് അവരോട് പ്രത്യേകിച്ചൊരു എന്തോ ഒരു അടുപ്പം തോന്നാറുണ്ടായിരുന്നു. അപ്പോൾ ആ അടുപ്പത്തിൽ നിന്നുമാണ് ഇവർക്ക് എന്തെങ്കിലും ചെയ്യണം, ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള അതാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഉദിച്ച ഒരു ആ ദൈവവിളിയുടെ സ്റ്റാർട്ടിങ് അവിടെയാണ്.
അതുപോലെ സ്ത്രീകളെ ഒന്നിച്ച് കൂട്ടിയിട്ട് ജാഥ വിളിച്ചു പോവുക, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു സ്വപ്നം. അപ്പൊ അത് വെച്ചിട്ടാണ് ശരിക്കും ഈ ദൈവവിളിയിലേക്ക് എന്നെ നയിച്ചത് ആ ഒരു ചിന്താഗതിയാണ്. ജാഥ നയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചെറുപ്പം തൊട്ടൊരു വിപ്ലവ പശ്ചാത്തലം ഉണ്ടോ? ചെറുതായിട്ട്, കാരണം അച്ചാച്ചൻ രാഷ്ട്രീയത്തിലായിരുന്നു. അവൻ രാഷ്ട്രീയത്തിൽ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. അതുപോലെ എൻ്റെ ആങ്ങളമാരും ഒക്കെ വീട്ടിലെത്രണ്ടായിരുന്നു? ഞങ്ങൾ 10 മക്കളാണ്. അതിൽ 5 ആണുങ്ങളും 5 പെണ്ണുങ്ങളായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ 10 പേര്. വീട്ടിൽ മറ്റാരെങ്കിലും ഒക്കെ സമർപ്പണ വഴികളിലുണ്ടോ? ഉണ്ട്. അതായത് എൻ്റെ 2 ആങ്ങളമാരുണ്ട്. ഒരാള് ഈശോസഭയിലുണ്ട്, ഒരാള് മലങ്കര സഭയ്ക്ക് അതായത് പുത്തൂർ രൂപതയിലുണ്ട്. അങ്ങനെ 2. 10 പേരിൽ 3 പേര് സമർപ്പണ വഴികളിലേക്ക് വന്നു. മറ്റുള്ളവർ വിവാഹിതരാണ്. അവര് കുറച്ചുപേര് വയനാട്ടിലുണ്ട്, കോഴിക്കോടുണ്ട് 1-2 പേര്. അണുകുടുംബ വ്യവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഒരു കുട്ടി അല്ലെങ്കിൽ 2 കുട്ടി. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലുള്ള മക്കളുടെ ഒരു വ്യക്തിത്വ വികാസവും ഈ 10 മക്കൾ ഒരുമിച്ച് താമസിക്കുമ്പോഴുണ്ടായ ആ ഒരു കുടുംബജീവിത അനുഭവം ഇപ്പോൾ സിസ്റ്റർ 2 കാണുകയാണല്ലോ. സിസ്റ്റർ ഇപ്പം കോളേജ് പ്രിൻസിപ്പളാണ്. അപ്പോൾ കുട്ടികൾ വരുന്നു. അവരെല്ലാം വരുന്നത് 10 മക്കളുള്ള ഒരാളായിട്ടല്ലോ വരുന്നത്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളല്ലേ 2 പേരെന്നൊക്കെയാണ്. ഈ കുട്ടികളുടെ ആ ഒരു വ്യക്തിത്വ വികാസം അന്ന് നിങ്ങളുടെ എങ്ങനെയാണത് സ്വാധീനിച്ചത്? 10 മക്കളുണ്ടാവുക എന്ന് പറയുന്നത് തന്നെ 10 പേര്, അതായത് കൊടുത്തും കൊണ്ടും ഷെയർ ചെയ്തൊക്കെ ജീവിച്ച്, അതായത് അതിനൊരു സുഖമാണത്. അതായത് 10 പേരൊന്നിച്ച് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം. ഞങ്ങൾ 10 പേര് ഇപ്പോഴുണ്ട്. പിന്നെ ഇപ്പോൾ പേരൻസിനാണെങ്കിലും ഒരാളല്ലെങ്കിൽ ഒരാളുണ്ട് എപ്പോഴും. പിന്നെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് തരണം ചെയ്യാനുള്ള ഒരു ശക്തി നമുക്ക്. സ്ത്രീകൾക്ക് വേണ്ടി ജാഥ നയിക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ളവരെ കൂടെ കൂട്ടി നയിക്കാനാണ് ഉദ്ദേശിച്ചത് അല്ലേ? വീട്ടിലൊരു ജാഥയ്ക്കുള്ള ആളുണ്ട്. അല്ല, ഇത് പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതായത് ഒരുമിച്ച് താമസിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഒരുപക്ഷെ സിസ്റ്റർ ഇപ്പം ചെറിയതായിട്ട് തുടങ്ങിയ ഒരു കോളേജ്, ഇപ്പോൾ വളരെ എത്ര കുട്ടികളുണ്ട്? 1200 കുട്ടികളുള്ള ഒരു കോളേജില് ഇപ്പം അവരുടെ ഇപ്പോഴത്തെ ഒരു കുഞ്ഞുങ്ങളുടെ, പ്രത്യേകിച്ച് ടീനേജേഴ്സിൻ്റെ പ്ലസ് ടീനേജ് പ്ലസ് ആയിട്ടുള്ള ആളുകളുടെ ഒരു സ്വഭാവ രീതിയും, അന്ന് 10 മക്കളുള്ള കുടുംബത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി ഇന്ന് എന്താണ് 2 പേര് അല്ലെങ്കിൽ ഒരാൾ മാത്രമുള്ള കുടുംബത്തിലുള്ള കുട്ടിയുടെ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു സെൽഫ് എസ്റ്റീം, ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ അതിജീവിക്കാനായിട്ടുള്ള ഒരു ആത്മബലം, അതിൻ്റെ ഒരു ലെവല്, അതെങ്ങനെയാണ് കാണുന്നത് ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളുടെ ഇടയിൽ നമ്മൾ കാണുന്നത്? അതായത് എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ, അതായത് ഒന്ന് കൂട്ടുകാർ തമ്മിൽ അവർ ഒരാൾ സ്മൈൽ ചെയ്തില്ല, അല്ലെങ്കിൽ ഒന്ന് മിണ്ടിയില്ല, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി, അപ്പോൾ അതിന് അമ്മ മറുപടി പറഞ്ഞില്ല, അല്ലെ അമ്മ ചോദിച്ചത് കൊടുത്തില്ല, അല്ലെങ്കിൽ മാർക്ക് അര പോയിന്റ് കുറഞ്ഞു പോയി, ഇതൊക്കെ വരുമ്പോഴത്തേക്കും കുട്ടികളിലുണ്ടാവുന്ന ആ മാനസികമായിട്ടുള്ള സംഘർഷം വളരെയേറെയാണ്. ഈ വാച്യഭാഷ പോലും മക്കൾക്ക് രൂപപ്പെടാനും വികസിക്കാനും ഈ സംഭാഷണങ്ങൾ കൂടുതൽ ഉണ്ടായാലേ നടക്കുകയുള്ളൂ. കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഒരു വീട്ടിൽ കൂടുതൽ സംഭാഷണങ്ങൾ ഉണ്ടാവുകയുള്ളൂ അല്ലേ? നമ്മുടെയൊക്കെ കാലത്ത് നമ്മുടെ വീടുകളിൽ മക്കൾ കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് നമ്മുടെ കൂടുതൽ എന്താ പറയുക, നല്ല കോമഡി സിനിമ പോലെ നല്ല ഒത്തിരി വർത്തമാനം പറയച്ചാലും ഒത്തിരി ചിരിയുമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ ഒറ്റപുത്രനും പുത്രിയും അപ്പനും അമ്മയും മാത്രമുള്ള വീടുകളിൽ അവാർഡ് സിനിമ പോലെ വല്ലാതെ മൗനം ഇങ്ങനെ തളം കെട്ടി കിടക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ അല്ലെങ്കിൽ യുവജനങ്ങളുടെ ഇടയിൽ അധികമായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു വലിയൊരു ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ കാണുന്ന ഇതാണ്. അതായത് കുട്ടികൾക്ക് മെമ്മറിക്കുള്ള പ്രശ്നങ്ങൾ, മെമ്മറൈസ് ചെയ്യാൻ ഡിഫിക്കൾട്ട് വരുന്നു, അതേപോലെ തന്നെ റെസ്റ്റ്ലെസ് ആവുന്നു, അല്ലെങ്കിൽ ഒന്നിനോട് കുറച്ച് ടൈം അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഡിഫിക്കൾട്ടീസ് വരുന്നു. അതുപോലെ പെട്ടെന്ന് വേറൊന്ന് കണ്ടുവരുന്നത് വിദ്യാർത്ഥികൾ പെട്ടെന്ന് ഇറിറ്റേഷൻ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നിടത്ത് പോലും മാതാപിതാക്കളുടെ അടുത്ത് ചൂടാവും, അങ്ങനെയുള്ള കുറേ സിറ്റുവേഷൻസ് ഈ അടുത്ത കാലങ്ങളിൽ കാണപ്പെടാറുണ്ട്. സിസ്റ്ററിന്റെ സന്യാസ സഭയെ പറ്റിയും സഭയുടെ വിവിധ പ്രവർത്തനങ്ങളെ പറ്റിയും കൂടി പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം. സന്യാസ ജീവിതത്തിൽ ആ ഒരു ഒരു ദൈവവിളിയിലേക്ക് വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ആ കുഞ്ഞു മിഷണറിയുടെ ഒരു പുസ്തകം, അത് ഞങ്ങൾക്കവിടെ ഇറിഗേഷന് വേണ്ടിയിട്ടുള്ള വലിയ കനാലുണ്ടായിരുന്നു. അപ്പോൾ ആ കനാൽ വഴി ഒഴുകി വന്ന കുഞ്ഞു മിഷണറിയുടെ ഒരു 4-5 പേജ് മാത്രമേ അതിൽ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ പേജ് ഒഴുകി വന്ന എൻ്റെ ഏറ്റവും ഇളയ ബ്രദർ, 10th 10th ബ്രദർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനത് ഒരു കോൽ വെച്ചിട്ട് എടുത്ത് എറിഞ്ഞ് തെങ്ങിൻ്റെ ചോട്ടിലേക്ക് ഇട്ടിരുന്നു. അപ്പം ഞാനത് 10th ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കഥ എഴുതുമായിരുന്നു. അപ്പം എനിക്ക്
ഒരു നോവൽ എഴുതുന്നത് എഴുതിയതിൻ്റെ 9-ാമത്തെ ചാപ്റ്റർ വരെ എത്തിയിരുന്നു. അപ്പോൾ അത് എഴുതാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വയലിൽ കഴിഞ്ഞിട്ട് തെങ്ങിൻ്റെ തോട്ടമുണ്ട്. അപ്പോൾ തോട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പേപ്പർ എൻ്റെ കൈ കിട്ടിയത്. ഈ ചെറിയ 4-5 പേപ്പർ കുഞ്ഞുമിഷിനോട് ബാക്കിയുള്ളത്. അപ്പം അതിൻ്റെ എടുത്തതിൻ്റെ ഏറ്റവും ബാക്ക് പേജിൽ ഉണ്ടായിരുന്നതാണ് ഹോളി ക്രോസിൻ്റെ പരസ്യം. പരസ്യം അതായത് അത് ഇതായിരുന്നു എഴുതിയിരുന്നത്, കുഞ്ഞനുജിത്തിമാർക്ക് സ്വാഗതം, വയലുകളേറെ വേലക്കാരോ ചുരുക്കം. അപ്പോൾ എനിക്ക് ശരിക്കും അച്ചാച്ചൻ്റെ ഒരു ഇതാണ് വന്നത്. കാരണം ഞങ്ങൾക്ക് വയൽ കൂടുതലുള്ളതും കൃഷി കൂടുതലുള്ളത് കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് അച്ചാച്ചൻ ശരിക്കും ഡിഫിക്കൽട്ട്. അതായത് കൊയ്ത്തിൻ്റെ സമയത്തൊക്കെ കൊയ്ത്തിന് ബുദ്ധിമുട്ട്, നാളുകളെ കിട്ടാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നൊക്കെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ അത് കിട്ടിയത് ഞാൻ പെട്ടെന്ന് എൻ്റെ ഓൾ ടുഗെദർ ആ സിറ്റുവേഷൻ അങ്ങ് മാറി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇതും എടുത്ത് കൊണ്ടുപോയി. ഞാൻ സാധാരണ പോകുന്ന പോലെ ഈ കഥ എഴുതാൻ വേണ്ടി പോയിരിക്കുന്ന ഒരു തെങ്ങിൻ്റെ ചുവടുണ്ട്. അവിടെ പോയിരുന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയും, അതായത് വയലുകളേറെ അപ്പം വേലക്കാരുടെ ആവശ്യമുണ്ട്. അതാണ് ശരിക്കും ആ ഒരു ചിന്തയും അതിൻ്റെ കൂടെ ഞാൻ മുമ്പ് പറഞ്ഞ ഈ സ്ത്രീകളുടെ അല്ലെങ്കിൽ ജോലിക്കാരുടെ അതായത് കർഷക ജോലിക്കാരുടെ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക, അതിൻ്റെ കൂടെ കർഷകൻ്റെ ബുദ്ധിമുട്ടും ഈ രണ്ടും കൂടെ ഒന്ന് ചേർന്നിട്ടാണ് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വന്ന് ആ രീതിയിലാണ് പതുക്കെ സോഷ്യൽ വർക്ക് എന്നുള്ളൊരു കൺസെപ്റ്റ് എൻ്റെ മനസ്സിൽ വരികയും അതിൻ്റെ കൂടെ ഈ കുഞ്ഞുമിഷനായിട്ട് കിട്ടുകയും ഞാൻ വീട്ടിൽ ആരും അറിയാതെ, കാരണം പൊളിറ്റിക്കലി ഒത്തിരി ഫോർവേഡായിട്ടുള്ള ഒരു ഫാമിലി ആയിരുന്നു എൻ്റെ. അപ്പം അങ്ങനെ ഒരു ഇൻലൻഡ് എടുത്ത് ലെറ്റർ എഴുതി അങ്ങനെ ഞങ്ങളുടെ കോൺഗ്രേഷനിലേക്ക്, തൃക്കാക്കര ഹൗസിലായിരുന്നു അതിൻ്റെ വൊക്കേഷൻ പ്രൊമോഷൻ്റെ പ്രൊമോട്ടർ ഉണ്ടായിരുന്നു അവിടെ എറണാകുളത്ത്. അപ്പം അങ്ങനെയാണ് എന്നെ തൃക്കാക്കരയിൽ ഞങ്ങൾക്ക് ഹോസ്റ്റൽ ഉണ്ടായിരുന്നു. അപ്പോൾ തൃക്കാക്കര ഭാരതമാതാ കോളേജിൽ അച്ചാച്ചൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കൊച്ചവിടെ നിന്നിട്ട് പ്ലസ് ടു പഠിക്കട്ടെ, പഠിച്ചു കഴിഞ്ഞിട്ട് ബോധമൊക്കെ ആയിട്ട് പക്വതയൊക്കെ വന്ന് ഒന്നും കൂടെ ചിന്തിച്ചിട്ട് ജോയിൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഭാരതമാതാ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ നോർത്ത് നിന്നുള്ള സിസ്റ്റർ അവിടെ വരികയും, അപ്പോൾ എനിക്ക് സിസ്റ്ററിനെ ഒന്നുകൂടെ കാണാനുള്ളൊരു ചാൻസും കൂടെ കിട്ടി. സിസ്റ്റർ ശാലിനി വഴിയാണ് വീണ്ടും എനിക്ക് നോർത്തിലേക്ക് പോകാനുള്ളൊരു അവസരം ഉണ്ടായത്. അങ്ങനെ പിന്നെ നോർത്തിലേക്ക് പോയി. നോർത്തിലായിരുന്നു എൻ്റെ പഠനം, ഹസാരിബാഗിൽ റിലീജിയസ് ലൈഫിലെ ആദ്യ കാലഘട്ടത്തിലെ പഠനങ്ങളൊക്കെ അവിടെയായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ ആ കാലഘട്ടത്തിലേക്കുള്ള പഠനങ്ങൾ കംപ്ലീറ്റ് ആക്കി സിസ്റ്റർ ആയതിനു ശേഷം കോഴിക്കോട് വരികയും അവിടെ ഞങ്ങൾ സോഷ്യൽ വർക്കിൻ്റെ ഒരു ഡിപ്ലോമ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ തന്നെ സെക്രട്ടറി കോഴ്സിൻ്റെ ഈ രണ്ട് കോഴ്സുകളാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് 1994. പ്രൊഫഷൻ കഴിഞ്ഞ് വന്ന ആ വർഷം തന്നെ അങ്ങനെ സോഷ്യൽ വർക്കിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങിയതിനൊപ്പം തന്നെ ഞങ്ങൾ സോഷ്യൽ വർക്ക് പ്രവർത്തനങ്ങളും വില്ലേജുകളിൽ ചെയ്യുന്നുണ്ടായിരുന്നു. വില്ലേജുകൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും കോളനി, നമ്മുടെ കോഴിക്കോടുള്ള ശാന്തിനഗർ കോളനി, അവിടെയായിരുന്നു ഞങ്ങൾ ശരിക്കും പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തത്. ഡ്രഗ് അഡിക്ട്സിൻ്റെ ഇടയിലും അതേപോലെ സെക്സ് വർക്കേഴ്സിൻ്റെ ഇടയിലാണ് ഞങ്ങൾ മെയിനായിട്ടും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആ കാലഘട്ടങ്ങളിൽ ടീച്ചിങ്ങിൻ്റെ ഒപ്പം തന്നെ. ഈ കർഷകർക്കും സ്ത്രീകൾക്കും വേണ്ടി ആ ജീവിതം സമർപ്പിക്കുക, അങ്ങനെ ഒരു ഉൾവിളിയാണല്ലോ സിസ്റ്ററിന് കിട്ടിയത്. ആ ഒരു ഉൾവിളി ഈ ദൈവവിളിയുമായിട്ട് ചേർന്ന് ലയിച്ചപ്പോൾ എവിടെ വരെ എത്തി? തുടക്കത്തിലേ ഞാൻ പറഞ്ഞിരുന്നു, അതായത് കർഷകർ, കർഷക തൊഴിലാളികൾ ഇവരോടുള്ളൊരു ബന്ധം, ഇഷ്ടം, സ്നേഹം ഒരു പക്ഷേ അതാവാം പിന്നീടും. പക്ഷേ എനിക്ക് ഗ്രാജുവലി പിന്നെ കോഴിക്കോട് ഞങ്ങളുടെ വൊക്കേഷണൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ആ ഒരു തലത്തിൽ നിന്നും മാറേണ്ടി വന്നു. അതായത് കർഷകർ എന്നുള്ള ഒരു ഇതിൽ നിന്ന് മാറിയിട്ട് വിദ്യാഭ്യാസത്തിലേക്ക്, എഡ്യൂക്കേഷനിലേക്ക് മാറേണ്ടി വന്നു. പക്ഷെ എവിടെയോ ഈ കർഷകരുടെ കുറിച്ചുള്ളത് അതങ്ങനെ കിടന്നിരുന്നത് കൊണ്ടാവാം എൻ്റെ മനസ്സിൽ കർഷകരുടെ ആത്മഹത്യ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ അടിസ്ഥാന വില താഴേക്ക് പോകുന്നു, അല്ലെങ്കിൽ കർഷകരെ അലട്ടുന്ന പല പ്രശ്നങ്ങളും, അല്ലെങ്കിൽ നിയമങ്ങൾ മാറി മാറി വരുന്നു, അല്ലെങ്കിൽ അവർക്ക് പരിഗണന സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ രാഷ്ട്ര നേതാക്കളിൽ നിന്നോ അല്ലെങ്കിൽ സംവിധാനങ്ങളിൽ നിന്ന് അവരെ അവഗണിക്കുന്നു എന്ന് വരുമ്പോൾ എനിക്കെന്തോ ഒരു വല്ലാത്തൊരു മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ എപ്പോഴും അന്നും നിലനിന്നിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് പിന്നെ എൻ്റെ ഈ ഒരു എഡ്യൂക്കേഷൻ മേഖലയിലേക്ക് വന്നപ്പോഴത്തേക്കും എനിക്ക് പിന്നീട് തോന്നി ഒരു പക്ഷേ ഞാൻ ഇതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്താം എന്നുള്ളത് തന്നെ. ആ പഠനം നടത്തിയിട്ട് കാതലായ ശരിക്കും എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കിയിട്ട് എനിക്ക് റെസ്പോണ്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കർഷകരെ ഒന്നിച്ചു കൊണ്ടുവന്നിട്ട് ഒരു കർഷകരുടെ സംഘടന കൊണ്ടുവരണം, എങ്ങനെ അവരെ ശാക്തീകരിക്കാൻ പറ്റും, ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉള്ളിൽ കിടന്നിരുന്നു. കർഷകരുടെ ആത്മഹത്യയും വിധവകളുടെ പ്രശ്നങ്ങളുമാണ് എൻ്റെ PhD തീസിസിന് വേണ്ടി സിസ്റ്റർ വിഷയം അതായത് എടുത്ത വിഷയം ഈ കർഷക ആത്മഹത്യയും വിധവകളുടെ പ്രശ്നവുമാണ്. വിധവകളുടെ പ്രശ്നം. അപ്പൊ എന്റെ പ്രധാന മേഖല എന്ന് പറയുന്നത് വയനാട് ഡിസ്ട്രിക്ട് തന്നെയാണ് ഞാൻ എടുത്തത്. ആ സ്റ്റഡി മേഖലയായിട്ട് ഞാൻ വില്ലേജുകളിലെല്ലാം തന്നെ, എല്ലാ പഞ്ചായത്തുകളിലും തന്നെ ഞാൻ കയറി ഇറങ്ങി
ഒരു 3 വർഷത്തോളം ഞാൻ ഫീൽഡിൽ വർക്ക് ചെയ്തു. 3 വർഷത്തോളം ഫീൽഡ് വർക്ക് ചെയ്തു. സിസ്റ്ററിന്റെ ഈ പഠനവും പ്രവർത്തനവും എല്ലാം അത്തരത്തിലുള്ള ഉറച്ച ബോധ്യത്തിന്റെ ഒരു തുടർച്ചയുണ്ട്. എന്തിനു വേണ്ടിയാണ് ഞാൻ വിളിക്കപ്പെട്ടത്, അതെപ്പോഴും ഉള്ളിൽ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു അല്ലേ? കർഷകരുടെ ആത്മഹത്യ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും അതിൽ കർഷകരുടെ ആ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള കാരണങ്ങളാണെന്ന്, അതായത് സൈക്കോസോഷ്യൽ ഫാക്ടേഴ്സ്, സാമൂഹിക സാമ്പത്തിക സൈക്കോളജിക്കൽ ആയിട്ടുള്ള മാനസിക പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടും കർഷകരുടേത്. ഞാൻ പഠനം നടത്തിയ മേഖല അതൊക്കെയാണ്. അതിൻ്റെ കൂടെ പിന്നെ സെക്കൻഡ് പാർട്ടായിട്ട് വന്നാണ് വിധവകളുടെ. കൂടുതലായിട്ട് ആ രീതിയിലൊരു കോൺട്രിബ്യൂഷൻസ് ഉണ്ടായ എന്താണ് റിസർച്ചിന്റെ ഫൈൻഡിങ്സ് ആയിട്ട് വന്നത് മെയിൻ ആയിട്ടും, അതായത് നമുക്ക് പ്രത്യേകിച്ചും ആ കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരിയേറെ നമുക്ക് മാധ്യമങ്ങളിൽ വരാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളിൽ നിന്നുമുള്ള ചില കാര്യങ്ങൾ വന്നിരുന്ന ഇതാണ്. അവരുടെ ഒരു കാഴ്ചപ്പാടിൽ നിന്നും പറഞ്ഞിരുന്ന കർഷകർ കടമെടുത്തു, കടത്തിൽ നിന്നുമാണ് സാമ്പത്തിക പ്രശ്നമാണ് ഇവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത്, കണ്ടമാനം കടമെടുത്തതിൻ്റെ പേരിലാണ്. പക്ഷെ അതല്ല സത്യം. കടം അതിൽ ഒരു ഘടകമാണ്. കടമെടുത്തത്, അതായത് പാവപ്പെട്ട കർഷകരൊക്കെ കടമെടുത്ത ബ്ലേഡിൽ നിന്നാണ്, ബ്ലേഡുകാരുടെ, അതായത് 24 അല്ലെങ്കിൽ 30-35% പലിശയ്ക്കാണ് അവർ കടമെടുത്തിരുന്നത്. അതേസമയം കടം എഴുതി തള്ളിയത് മറ്റ് ബാങ്കുകളിൽ നിന്നും എടുത്ത വൻകിട കർഷകരാണ്, അല്ലെങ്കിൽ സാമാന്യം ഭേദപ്പെട്ട കർഷകരുടെ കടമാണ് എഴുതി തള്ളിയത്. അപ്പം പഠനം നടത്തിയതിൻ്റെ ആ ഫൈൻഡിങ്സിൽ നിന്നും വന്ന ഒരു ചെറു ലഘു ലേഖനമായി ഞാനത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുകയും അത് ഉമ്മൻചാണ്ടി സാറ് പിന്നെ ചീഫ് മിനിസ്റ്റർ ആയിരിക്കുമ്പോൾ വയനാട്ടിൽ കർഷകരെ അഭിസംബോധന ചെയ്യാൻ വന്നപ്പോൾ ഞാൻ അവിടെ സാറിനെ പോയി കാണുകയും എൻ്റെ ഈ ഒരു അതിൽ ഫൈൻഡിങ്സ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ റെക്കമെൻഡേഷൻസ്, സജഷൻസ്, ഇത്രയും കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയുടെ ഏറ്റവും ആവശ്യമുള്ള പ്രേക്ഷിത പ്രവർത്തന വിദ്യാഭ്യാസം തന്നെയായിരുന്നു. അത് നമ്മൾ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അത് മറ്റ് സമുദായങ്ങളും മറ്റ് പ്രസ്ഥാനങ്ങളും ധാരാളമായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു. പക്ഷെ ഇനി കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കത്തോലിക്ക സഭ മുമ്പിൽ നിന്നുകൊണ്ട് നയിക്കേണ്ടത് വിഷരഹിത ഭക്ഷ്യ സാധനങ്ങളുടെ ഉൽപ്പാദനവും കർഷകർക്ക് അവരുടെ വിളകൾക്ക് മാന്യമായ വില ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപക്ഷെ കർഷകരോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള മുന്നേറ്റങ്ങൾ, സമരം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഉള്ള വലിയ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുക, അത് നേടിയെടുക്കുന്നത് വരെ അവരോടൊപ്പം നിൽക്കുക. ഈ ഒരു സാഹചര്യത്തിൽ ഈ കാർഷിക മേഖലയെപ്പറ്റി ഇത്രയേറെ പഠനം നടത്തിയിട്ടുള്ള സിസ്റ്റർ ഷൈനി ജോർജിൻ്റെ ഗവേഷണ പ്രബന്ധം നമ്മുടെ കത്തോലിക്ക സഭയിൽ ഒരു പുനർവായനയ്ക്ക് കാരണമായി മാറണം എന്നാണ് ഞാൻ പറയുന്നത്. അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? പ്രസിദ്ധീകരിക്കാൻ സാധിച്ചിട്ടില്ല, പ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സിസ്റ്റർ ഒരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രിൻസിപ്പലാണ് അല്ലേ? കൃഷി ഇടങ്ങളിൽ നിന്ന് വരുന്ന സാധാരണ കർഷകരെ മക്കളെ കൂടുതൽ എംപവർ ചെയ്യാനായിട്ട്, കഴിവുറ്റവരാക്കാനായിട്ട് നിങ്ങളുടെ കോഴ്സുകൾ എന്തൊക്കെയാണ്? എനിക്ക് ആ ഒരു കർഷകരോടുള്ള ഒരു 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 സ്നേഹം, അല്ലെങ്കിൽ അവരോടുള്ള ചായ്വ് കൂടുതലായതുകൊണ്ട് തന്നെ, അതിപ്പോൾ ഞാൻ എഡ്യൂക്കേഷൻ മേഖലയിലാണെങ്കിൽ പോലും എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒന്ന് ഇതാണ്, ഞാൻ ചെയ്യാറുള്ളതും ഇതാണ്. നമ്മളുടെ കർഷകരുടെ മക്കള്, അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഞങ്ങളൊരു ഞങ്ങളുടെ പോളിസിയുടെ ഭാഗമായിട്ട്, അതായത് ആത്മഹത്യ ചെയ്യപ്പെട്ടിട്ടുള്ള കർഷകരുടെ കുടുംബങ്ങളിൽ നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഫ്രീ എഡ്യൂക്കേഷൻ കൊടുക്കാനുള്ള ഒരു പോളിസി തന്നെ ഞങ്ങൾ അത് കുറച്ച് വർഷങ്ങളായിട്ടത് നടപ്പിലാക്കി. അതേപോലെ തന്നെ കാലിക്കറ്റിന്റെ ഔട്ട്സ്കേർട്ട് എന്നുള്ള കർഷകരുടെ മക്കളെ നമ്മൾ കൂടുതലായിട്ടും പഠിപ്പിക്കാൻ വേണ്ടി, നമ്മൾ അവരുടെ മാർക്ക് കുറഞ്ഞാൽ പോലും, അതും നല്ലൊരു മുന്നേറ്റമാണ്. യാ, യൂഷ്വലി നമ്മൾ കട്ട് ഓഫ് സാധാരണ വെക്കുക 80% മാർക്ക് കട്ട് ഓഫ് വെക്കുകയാണെങ്കിൽ പോലും കർഷകരുടെ മക്കൾ വന്നു കഴിഞ്ഞാൽ മാർക്ക് എങ്കിലും നമ്മൾ എടുക്കും പരിഗണന. കാരണം നമ്മള് എഡ്യൂക്കേഷനിൽ അവിടെ ചെയ്യുന്നത് ദ ബെസ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ്, അത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ തന്നെയാണ് നമ്മളവിടെ നൽകുന്നത്. സിസ്റ്ററിന്റെ സഭ, സഭയുടെ സംവിധാനങ്ങൾ, സഭ സ്ഥാപകൻ, സഭയുടെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ, അതിനെ കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞാൽ സന്തോഷം. ശരിക്കും സഭയുടെ പേര് സിസ്റ്റേഴ്സ് ഓഫ് മേഴ്സി ഓഫ് ദ ഹോളി ക്രോസ് എന്നാണ്. സ്ഥാപിതമായത് സ്വിറ്റ്സർലൻഡിലാണ്, 1856. അപ്പം ഇന്ത്യയിലേക്ക് വരുന്നത് 1894. അപ്പം ഞങ്ങളുടെ വിവിധങ്ങളായ മിഷൻ പ്രവർത്തന മേഖലകൾ ആക്ച്വലി ഹോളി ക്രോസ് ടച്ച് ചെയ്യാത്ത മേഖലകളില്ല എന്ന് തന്നെ പറയാം. കാരണം ആദർശം, നീഡ് ഓഫ് ദ ടൈം ഇസ് ദ വില് ഓഫ് ഗോഡ്, കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങളിൽ ദൈവഹിതം നിറവേറ്റുക. അതുകൊണ്ട് അത് ഏത് കാലത്തിലും അതിന് പ്രസക്തിയുണ്ട്.
കാരണം കാലഘട്ടത്തിൻ്റെ ആവശ്യകതയിലാണ് ദൈവഹിതം നിറവേറ്റേണ്ടത്. പിന്നെ ഞങ്ങളുടെ സ്ഥാപകൻ ഫാദർ തെഡോഷ്യസ് അദ്ദേഹം പറയുകയുണ്ടായി സിസ്റ്റേഴ്സിനെ എടുക്കുമ്പോൾ, സിസ്റ്റേഴ്സിനോട് പറഞ്ഞത് എനിക്ക് വേണ്ടത് ധീരരായ സിസ്റ്റേഴ്സിനെയാണ്, അതായത് ദ വൺ ഹു അണ്ടർസ്റ്റാൻഡ് ദ ക്രോസ് ആൻഡ് ഈസ് റെഡി ടു ഗോ എനി വെയർ ദ നീഡ് കോൾസ് ഫോർ. ആവശ്യം വിളിക്കുന്ന ഇടങ്ങൾ എവിടെയാണെങ്കിലും അവിടെ ഓടിയെത്താനുള്ള ധൈര്യമുള്ള പെൺകുട്ടിയാണ്, സ്ത്രീയാണ് വേണ്ടത് സിസ്റ്റേഴ്സിനെ. അതുപോലെ കുരിശിനെ മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ കഴിയുന്ന സന്യസ്തരെയാണ് എനിക്ക് ആവശ്യമെന്നാണ് സ്ഥാപകൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ശരിക്കും നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്ന യുവജനങ്ങൾക്ക് ജോലിയില്ലാത്തത്, അതേപോലെ തന്നെ എഡ്യൂക്കേറ്റഡ് യൂത്ത് ആർ ദെയർ ബട്ട് ജോബ് ഈസ് നോട്ട് ദെയർ, തൊഴിൽ മേഖലകൾ കുറവാണ്. അപ്പം ഒന്നിച്ച് പഠിക്കുക, ആ പഠനത്തിനോടൊപ്പം തന്നെ അവർക്ക് ജോലിക്ക് പോവുക. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ, അതായത് വ്യാവസായിക വിപ്ലവത്തിൻ്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹം എമർജ് ചെയ്തതും ഈ സഭ സ്ഥാപിച്ചതും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇവിടെ ഹോളി ക്രോസിൻ്റെ ഹോട്ടൽ മാനേജ്മെൻ്റ് കോളേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. 2000 ഇവിടെ കോഴിക്കോട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഡിപ്ലോമയിൽ സ്റ്റാർട്ട് ചെയ്തു, പിന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി കോഴ്സിന് പോയത്. അതേപോലെ തന്നെ ഫാഷൻ ടെക്നോളജി, എൻ്റെ ആസ് ഫാർ എസ് ഐ അണ്ടർസ്റ്റാൻഡ് അവേഴ്സ് ഈസ് എ ഫസ്റ്റ് കോളേജ് വിച്ച് ആർ സ്റ്റാർട്ടഡ് വിത്ത് ഫാഷൻ ഡിസൈനിങ് കോഴ്സസ് ഫോർ ഡിഗ്രി. ഡിപ്ലോമ ഫസ്റ്റ് വി സ്റ്റാർട്ടഡ്, അത് കഴിഞ്ഞ് പിന്നെ ബി എസ് സി കോസ്റ്റ്യൂം ആൻഡ് ഫാഷൻ ഡിസൈനിങ്, പിന്നെ ഞങ്ങൾ എം എസ് സിയിലേക്ക് പോയി. അപ്പോൾ എം എസ് സിക്ക് ശരിക്കും പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു സിലബസ് ഇല്ലായിരുന്നു. അപ്പോൾ ആ സിലബസ് പോലും ഫോം ചെയ്തത് അവിടെ നിന്നാണ്. അപ്പോൾ അത് വെച്ച് അപ്രൂവ് ചെയ്തിട്ടാണ് എം എസ് സി ഫാഷൻ ഫീൽഡിലേക്ക് വന്നത്. സിസ്റ്റേഴ്സ് ഡിഗ്രിയിലും അതുപോലെ പി ജിയിൽ യൂണിവേഴ്സിറ്റിയിൽ റാങ്ക് കിട്ടിയ സിസ്റ്റർ ഞങ്ങളുടേതാണ്, ഫാഷൻ ടെക്നോളജി, ഫാഷൻ ടെക്നോളജിയിൽ എം എസ് സിക്ക്. അപ്പം സിസ്റ്റേഴ്സ് ആ ഫീൽഡിലേക്ക് ഉണ്ട്. നിങ്ങളുടെ സന്യാസ സമൂഹത്തിൽ ഒരു പെൺകുട്ടി ചേർന്ന് കഴിഞ്ഞാൽ അവൾക്കുള്ള എല്ലാ സാധ്യതകളും, അതായത് സമർപ്പണ ജീവിതത്തിൽ ഏത് മേഖലയിൽ വേണമെങ്കിലും പ്രാഗൽഭ്യം നേടാനും പ്രാവീണ്യം തെളിയിക്കാനുമുള്ള സാധ്യതകൾ ഈ സന്യാസ സഭ നൽകുന്നുണ്ട്. ഏതാണോ ഒരു വ്യക്തിയുടെ കഴിവ് മേഖല, ആ മേഖലയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ ഞങ്ങൾ അധികാരികൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഹോളി ക്രോസ് ഹാസ് മോൾഡഡ് മീ ഇൻടു എ റെസ്പോൺസിബിൾ ആൻഡ് ഡിസിപ്ലിൻഡ് പേഴ്സൺ. ദ കോളേജ് ഗിവ്സ് പെർഫെക്റ്റ് ലേണിംഗ് അറ്റ്മോസ്ഫിയർ വിത്ത് ഫ്രണ്ട്ലി ആൻഡ് എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സ്. ദ കോളേജ് ഗിവ്സ് എംഫസിസ് നോട്ട് ഓൺലി ടു അക്കാഡമിക്സ് but also to non-academic activities, thus making us fit to compete with the outside world. I'm sure by choosing Holy Cross College, you have made the best decision in your life. I wish you all the best and enjoy learning at Holy Cross. Like I did my global certification from Holy Cross during my second year. That was my career change, entire career change in my life. That led me to gain a job which is life sustaining for me, and I'm upgrading myself to another level right now. Day by day I have completed my 1 year in Capgemini right now, which the placement had just been held by our sisters. College gave me the opportunity to reach there. I would like to thank Jyoti sister, also our principal Shaini ma'am, everybody, each and everybody I will thank it. പ്രിയപ്പെട്ട സിസ്റ്റർ ഷൈനി ഒരു സമർപ്പിതയായി ഹോളി ക്രോസ് കോൺഗ്രിഗേഷനിൽ ചേർന്നു. അതിനുശേഷം സഭ നൽകിയ സാധ്യതകൾ ഉപയോഗിച്ച് പഠിച്ചു. ഇപ്പോൾ കോഴിക്കോടുള്ള ഏറ്റവും വലിയ ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ട് സേവനമർപ്പിക്കുന്നു. ആ കലാലയത്തിൻ്റെ ഒരു വളർച്ചയെപ്പറ്റി, അത് സിസ്റ്ററിൻ്റെ ജീവിതവുമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ട് നിൽക്കുന്നല്ലോ. ചെയ്യുമ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട്, അതായത് ആർട്സ് ആൻഡ് സയൻസ് സാധാ കോളേജാണ്, പക്ഷേ അത് വ്യത്യസ്തമായിട്ട് അത് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന മാതാപിതാക്കൾക്ക്, പിന്നെ സമൂഹത്തിന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് അനുഭവവേദ്യമാകണം, അല്ലെങ്കിൽ വ്യത്യസ്തത ഉണ്ടാകണം. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് സാധാരണ ക്ലാസ്സിനോടൊപ്പം തന്നെ അവർക്ക് സാമൂഹിക പ്രതിബദ്ധ നൽകുന്ന രീതിയിലുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഒത്തിരിയേറെ വിദ്യാർത്ഥികളെ അതിലേക്ക് കൊണ്ടുവരാറുണ്ട്. അതായത് അധ്യാപകർക്കും, ജോയിൻ ചെയ്യുന്ന അധ്യാപകർക്ക് ഞങ്ങൾ കൊടുക്കാറുള്ള ഒരു നിർദ്ദേശം ഇതാണ്, ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഇതാണ്, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥി നിങ്ങളുടെ മകനോ മകളോ ആണെങ്കിൽ മാത്രം ഈ ക്യാമ്പസിലേക്ക് കയറുക.
നിങ്ങളുടെ മകനോ മകളെയാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്ററോ ബ്രദറോ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്കിവിടെ സ്ഥാനമുള്ളൂ എന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ അധ്യാപകരോട് പറയാറുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് വെച്ച് തന്നെയാണ് അധ്യാപകർ ഞങ്ങൾക്കൊപ്പം, അതായത് ഞങ്ങളുടെ വിദ്യാർത്ഥികളാണെങ്കിൽ പോലും ഞങ്ങൾ അവരെ മക്കളായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരു കുട്ടീനെ പഠിപ്പിക്കുന്നത് അതൊരു സമൂഹത്തെ, ഞങ്ങൾ ഒരു കുടുംബത്തെ, ഒരു സമൂഹത്തെ, ഒരു ഒരു രാജ്യത്തിൻ്റെ, നമ്മുടെ നേഷൻ ബിൽഡിങ് തന്നെയായിട്ടാണ് ആ കൺസെപ്റ്റ്. സിസ്റ്റേഴ്സിന് തന്നെയല്ല, അധ്യാപകർക്കും അത് ശക്തമായിട്ട് ഞങ്ങളുടെ വിദ്യാർത്ഥികളിലേക്കും അത് നൽകാറുണ്ട്. നമുക്ക് ഈ ഒരു എപ്പിസോഡ് സമാപിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും സിസ്റ്ററിൻ്റെ മനോഹരമായ ഈ ഒരു കണ്ടെത്തലുകളും ജീവിത ദർശനങ്ങളുമെല്ലാം ഇനിയും ഇനിയും ഒട്ടേറെ ആളുകളെ പ്രചോദിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. സിസ്റ്റർ ഇനിയുള്ള ജീവിത വഴികളിലും ധാരാളം കണ്ടെത്തലുകൾ നടത്തുവാൻ ഇടയാകട്ടെ. കാരണം സന്യാസ ഭവനങ്ങളിൽ ശാസ്ത്രീയമായ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ഒട്ടേറെ ഇടങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ കാലങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. ഇനിയും നമ്മുടെ കത്തോലിക്ക സഭയുടെ രൂപതകളുടെ നേതൃത്വത്തിലുള്ള, രൂപതകളുടെ കീഴിലുള്ള, രൂപതകളിലുള്ള സന്യാസിനികളും സന്യാസികളും അവരുടെ പഠനങ്ങളും അവരുടെ പ്രയത്നങ്ങളും ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങളിലേക്ക് ഏകോപിപ്പിക്കുവാനുള്ള ഒരു ഉൾവിളിയും ഈ ഒരു എപ്പിസോഡ് നൽകുന്നു എന്നുള്ള തിരിച്ചറിവിൽ എല്ലാ രീതിയിലും സിസ്റ്ററിൻ്റെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇതുപോലെ വളരെ പ്രഗത്ഭരായ സമർപ്പിതരെ അവതരിപ്പിച്ചുകൊണ്ട് വീണ്ടും നമ്മൾക്ക് പുതിയൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. ഏവർക്കും നന്ദി, നമസ്കാരം. 10 കഴിഞ്ഞപ്പം ഞാൻ വെറുതെ ചാച്ചനോട് പറഞ്ഞു, ചാച്ചാ എനിക്കൊന്ന് എനിക്ക് സിസ്റ്ററാകാൻ പോകണം എന്ന് ചാച്ചൻ പറഞ്ഞു. ഇപ്പം പോകണ്ട, കുറച്ചുകൂടി പഠിക്കാൻ പറഞ്ഞു. ഇപ്പോൾ 50 വർഷം പൂർത്തിയാക്കിയ സിസ്റ്റർ വിമലയോട് ഈ ഒരു ആവേശം ഇപ്പോഴും ഒരു എന്താണ് പറയുക, 20-25 വയസ്സുകാരിയുടെ ഒരു ആവേശത്തിലാണ്. ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. അവിടെ DDT കലക്കി കുടിക്കാൻ എടുക്കുന്നു, ക്ലാസ് എടുക്കുന്നു. ആ ദൈവത്തിൻ്റെ പരിപാലനം എന്താണ് ഓർക്കുക. ആ സമയത്ത് ഞങ്ങൾ അവിടെ ചെല്ലുകയും ഇത് കിടക്കരുത്, ഞാൻ പറഞ്ഞു മോളെ ഇത് ചെയ്യരുത്, കുടിക്കരുത്. ഇപ്പോൾ 50 വർഷം സമർപ്പണ ജീവിതത്തിൽ ജീവിച്ചു. സന്യാസം യഥാർത്ഥത്തിൽ ഒരു ഒളിച്ചോട്ടമാണോ? ഈ കാലം ഒടിഞ്ഞതാ, ഈ കൈ ഒടിഞ്ഞതാ, ഈ കൈ ഒടിഞ്ഞതാ, പിന്നെ 2 ഡിസ്ക് എടുത്ത് മാറ്റിയതാണ്, പിന്നെ വയറിന് 2 ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അവരുടെ അവകാശമാണ്, ആരുമില്ലാത്തവന്റെ അവകാശമാണ് സമർപ്പിതർ. ഞാൻ ഇന്ന ഡേറ്റിന് ഞാൻ പോകും, അതല്ലെങ്കിൽ ഞാൻ ഒളിച്ചു, എന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ ഒളിച്ചു പോകുന്നു പറഞ്ഞു. അമ്മച്ചിക്ക് പേടിയായി, മഠത്തിലോട്ട് ഒളിച്ചു പോവുക എങ്ങനെയാ ഒളിച്ചു പോകാൻ കോൺവെന്റിലേക്ക് പോകുന്നത്.